നമസ്കാരം. കോൺഗ്രസ് കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ ചക്രസ്തംഭന സമരത്തിൽ വി ഡി സതീശൻ പങ്കെടുത്തില്ല. പ്രതിപക്ഷ നേതാവാണ്. ഇപ്പോൾ വി ഡി സതീശനും കെ സുധാകരനും ചേർന്നാണ് ഇപ്പോൾ കോൺഗ്രസിലെ രണ്ട് പ്രമുഖ ലീഡേഴ്സായിട്ട് നയിക്കുന്നത്. അതിൽ ഒരു ലീഡർ എടുത്തൊരു തീരുമാനമാണ്. വലിയ പരിക്കയാണ് ഇടപ്പള്ളി വൈറ്റില ദേശീയപാത തടഞ്ഞുകൊണ്ടുള്ള സമരത്തിൽ കോൺഗ്രസിനേറ്റ പരിക്കെന്ന് പറയുന്നു. ഈ പരിക്കിനെ എങ്ങനെയെങ്കിലും ഒന്ന് മറച്ചു വെക്കണം. അതിനുവേണ്ടി ഈ പുറത്ത് ലേപം പുരട്ടും പോലെയാണ് ഇന്നത്തെ സമരം നടന്നത്. ചക്രസ്തംഭനം എന്ന രീതിയിൽ ഇടതുപക്ഷം നടത്തിയ ഒരു സമരത്തിൻ്റെ സമാന മാതൃക. ലക്ഷ്യം മറ്റൊന്നുമല്ല, ഞങ്ങളിവിടെ സമരത്തിനുണ്ട് എന്ന് തെളിയിക്കുക മാത്രമാണ്. എന്തിനാണ് ഇങ്ങനെ സമരം? ഇപ്പോൾ ഹൈക്കോടതി കൂടി ചോദിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള സമരത്തെ സംബന്ധിച്ച് വിശദീകരണം കൊടുക്കാൻ സർക്കാരിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഒരു സമരം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൽ കുറച്ചൊക്കെ ആത്മാർത്ഥത വേണം. എന്തിനു വേണ്ടിയാണ് സമരം? ഈ കെ സുധാകരൻ ഇത് ആഹ്വാനം ചെയ്യുന്ന അദ്ദേഹം ഒരു എം പി ആണ്. ഈ ഡീസൽ പെട്രോൾ വില വർദ്ധിപ്പിച്ചു വച്ചിരിക്കുന്നതിനെതിരെയാണ് ഈ സമരമെങ്കിൽ അദ്ദേഹത്തിന് ഈ 19 എം പിമാരെയും വിളിച്ചുകൊണ്ട് ഡൽഹിയിൽ പോയി ആ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ മുന്നിൽ ഒന്ന് കുത്തിയിരിപ്പ് സമരം നടത്തിയാൽ അതിനേക്കാൾ വലിയ പ്രതിഷേധമില്ല എന്ന് പറയേണ്ടി വരും. പ്രധാനമന്ത്രിയെ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സമ്മതിക്കാതെ തടഞ്ഞു വെക്കാനുള്ള ആംബിയർ ഈ പറയുന്ന നേതാക്കന്മാർക്കുണ്ട്. അതല്ലേ കാണിക്കേണ്ടത്. ഇത് ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് അവർ നികുതിപ്പണം കൊടുക്കുകയും വേണം, എന്നിട്ട് നിരത്തിലേക്ക് ഇറങ്ങി അത്യാവശ്യങ്ങൾക്ക് പോകുമ്പോൾ അവരെ തടഞ്ഞു നിർത്തുന്ന ഒരു സമര രീതി. ഈ പരിഷ്കൃത കാലഘട്ടത്തിൽ കോൺഗ്രസ്സുകാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? സമരങ്ങൾ വേണ്ട എന്ന് ഇവിടെ ആരും പറയില്ല. സമരങ്ങൾ ഈ നാടിൻ്റെ പല പുരോഗമനങ്ങളുടെയും അടിസ്ഥാനം തന്നെയാണ്. സമരങ്ങളിലൂടെ തന്നെയാണ് ഈ നാട്ടിൽ പല ചരിത്രങ്ങളും രചിച്ചിട്ടുള്ളത്. പക്ഷേ ആ സമരങ്ങൾ നടത്തുമ്പോൾ ആ സമരത്തിൽ ജനങ്ങളുടെ മാനസികമായ പിന്തുണയെങ്കിലും പിടിച്ചുപറ്റാൻ കഴിയണം. എങ്കിലേ അതുകൊണ്ട് എന്തെങ്കിലും ഒരു അർത്ഥമുള്ളൂ. കഴിഞ്ഞ കുറച്ച് ദിവസമായി കോൺഗ്രസ്സുകാർ കാട്ടിക്കൂട്ടുന്ന സമരങ്ങൾക്ക് എവിടെ നിന്നാണ് ജനപിന്തുണ? ഇവർക്കൊന്നും ഇതിനെ സംബന്ധിച്ച് ഒരു തരത്തിലും ആലോചിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല എന്ന് തോന്നിപ്പോവുകയാണ്. എന്തൊരു ദുരന്തമാണെന്ന് പറയേണ്ടി വരികയാണ്. എറണാകുളത്ത് നടത്തിയ സമരം, അതിൻ്റെ അനുരണനങ്ങൾ ഇപ്പോഴും തുടരുന്നതേയുള്ളൂ. ജോജു ജോർജ് ഹൈക്കോടതിയിൽ പോയിരിക്കുന്നു, അതിൻ്റെ പ്രതികളെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നു. അങ്ങനെ അവിയൽ പരുവത്തിലായ സമരത്തിന് ശേഷം ചക്രസ്തംഭന സമരം നടത്തി ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊരു ആശ്വാസം കിട്ടും. നമ്മുടെ ഇന്നത്തെ സമരം സൂപ്പറായിരുന്നു കേട്ടോ. ആ സുധാകരൻ്റെ പ്രസംഗമുണ്ടല്ലോ, ഗംഭീരമായിരുന്നു. ഇതങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പുകഴ്ത്തുക എന്നതിനപ്പുറം സ്വന്തം പ്രതിപക്ഷ നേതാവിന് പോലും ഈ സമരത്തിനോട് യോജിപ്പില്ല എന്ന് അദ്ദേഹം ഇതിൽ നിന്ന് വിട്ടുനിന്നതിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ മുതിർന്ന നേതാക്കന്മാർ എത്ര പേർ പങ്കെടുത്തു? സുധാകരന്റെ കണ്ണ് ഒരു പക്ഷേ കരട് വീണ അവസ്ഥയിലാണെന്ന് പറയേണ്ടി വരികയാണ്. അദ്ദേഹത്തിന് എന്താണ് ഇന്നത്തെ പ്രായോഗിക രാഷ്ട്രീയത്തിൽ ഒരു പാർട്ടിക്ക് മുന്നിലേക്ക് വരാൻ വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്, ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നതിനെ കുറിച്ച് ഒരു തരത്തിലും ധാരണയില്ലെന്ന് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് മനസ്സിലാകുന്നുണ്ട്. ജനങ്ങളെ പണ്ട് കാലത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കാൻ പറ്റും. അന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അന്ന് ഇത്രത്തോളം വാഹനങ്ങളില്ല, ഇത്രത്തോളം ജനസംഖ്യകളില്ല, ആൾക്കാർക്ക് ഇത്രത്തോളം ആവശ്യങ്ങളില്ല. പലർക്കും പലതരം ആവശ്യങ്ങളാണ് ഇന്നത്തെ കാലഘട്ടത്തിലുള്ളത്. അത് കെ പി സി സി പ്രസിഡന്റിന് അദ്ദേഹത്തിന് വ്യക്തിപരമായി ഉണ്ടാകുന്ന ആവശ്യങ്ങൾ പോലെ തന്നെയാണ് ഈ നാട്ടിലെ ഓരോ സാധാരണക്കാരനും ഓരോ ആവശ്യം ഉണ്ടാകുന്നത്. അവരെടുത്ത് നിന്നിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ 15 മിനിറ്റ് എന്നൊക്കെ പറയുന്നത് എത്ര ദൈർഘ്യമാണ്! ഒരു 5 മിനിറ്റ് പ്രതീകാത്മകമാക്കാം. എന്നിരുന്നാലും പോരാ, 15 മിനിറ്റ് ഞങ്ങൾ നടത്തും, പോരാത്തതിന് സൈഡിൽ ഘോരം ഘോരം പ്രസംഗങ്ങളുണ്ട്. എന്തിനാണ് ഇത് കണ്ടുകൊണ്ട് ഇപ്പോൾ നരേന്ദ്രമോദി എന്തെങ്കിലും ചെയ്യുമെന്നാണ്? അല്ലെങ്കിൽ പിണറായി വിജയന് ഇവിടുത്തെ നികുതി കുറയ്ക്കുമെന്നാണ്? പിണറായി വിജയന് നികുതി കുറയ്ക്കാൻ പറ്റില്ല തന്നെ. ആകെ ഈ നാടിൻ്റെ രണ്ട് വരുമാന മാർഗമാണ് ഈ പറയുന്ന നികുതി വർധന. അത് സുധാകരൻ്റെ അടുത്ത് എപ്പോഴെപ്പോഴും പറയേണ്ട കാര്യമില്ല. 30% വർധനവ് കേന്ദ്രം കൊണ്ടുവന്നത് അവർ അതേപടി അങ്ങ് കുറച്ചാൽ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം അവിടെ അവസാനിക്കുകയാണ്. ഇപ്പോ ഉപതെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടിയപ്പോൾ ബി ജെ പി സർക്കാരും പോരാത്തതിന് കേന്ദ്ര സർക്കാരും കുറച്ചതിനെ മുൻനിർത്തി ഇപ്പോൾ പഞ്ചാബിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കോൺഗ്രസ്സുകാർ പഞ്ചാബിനെയും കൂടി ഇന്ധന നികുതി കുറച്ചിട്ടാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. ഒരു സർക്കാരിനും ചെയ്യാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു പൊതുജനവും ഒരു പക്ഷേ ഇവിടുത്തെ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തില്ല എന്ന് പറയേണ്ടി വരുന്നത് ആ തരത്തിലുള്ള സഹായങ്ങൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെ മറികടക്കാൻ വേണ്ടി ഈ പറയുന്ന സമര നാടകങ്ങളോ സമര കോലാഹലങ്ങളോ ഇത്തരത്തിൽ നടത്തിയാണ് പ്രതിപക്ഷം കൈയടി നേടാൻ ശ്രമിക്കുന്നതെങ്കിൽ ഈ കെ എസ് ബ്രിഗേഡിലുള്ള കുറച്ച് ആൾക്കാരും
അധികാരമോഹിയുമായി കെ സുധാകരന്റെ പുറകെ നടക്കുന്ന കുറച്ച് റാൻമൂളികളായിട്ടുള്ള നേതാക്കന്മാരൊഴികെ പൊതുജനങ്ങൾ ഒന്നടങ്കം പറയും. ഈ പാർട്ടി ഈ നാടിനൊരു ബാധ്യതയായി മാറിയിരുന്നു. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഈ ഒരു സംഭവം കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് കെ എസ് ബ്രിഗേഡും കെ സുധാകരനും അറിഞ്ഞിരിക്കുന്നതാണ് നല്ലത്. അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന സതീശനെങ്കിലും പറഞ്ഞൊന്ന് ബോധ്യപ്പെടുത്തണം. ഈ സമരം ഇതിനു വേണ്ടിയാണ്. എറണാകുളത്ത് നടന്ന സമരത്തിലും അദ്ദേഹം എടുത്ത നിലപാട് ഇത്തരത്തിൽ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള സമരത്തെ ഞാൻ പിന്തുണയ്ക്കുന്നില്ല എന്നാണ്. സമാനമായിട്ടുള്ള ഇടപെടൽ അദ്ദേഹം ഇപ്പോഴും നടത്തിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നത് കൂട്ടായ ശ്രമമല്ല, കെ എസ് ബ്രിഗേഡുകാരുടെ സമരം മാത്രമാണ് ഈ കാണുന്നതെന്നും അതുകൊണ്ട് കേരളത്തിൽ കോൺഗ്രസ്സുകാർ അടിക്കടി ജനങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ പടിയടച്ച് പിണ്ടം വയ്ക്കുന്ന രീതിയിലേക്ക് ചെന്നെത്തുന്നു എന്നുള്ള കാര്യം കൃത്യമായി സുവ്യക്തമാകുകയാണ്.